ഹായ് എവരി വൺ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാളയ്ക്കടുത്ത് നമ്മുടെ ഒരു ചങ്ക് ബ്രോയുടെ വീട്ടിൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ ഒരു ഹോംലി ഫാം കാണാൻ പറ്റി. വീട്ടുകാർ മാത്രം ഇൻവോൾവ് ആയിട്ടുള്ള എന്നാൽ വെൽ ഓർഗനൈസ്ഡ് ആൻഡ് വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഹോംലി ഫാം. എന്താ പറയുക, കോഴി, ആട്, പട്ടി, പൂച്ച എന്ന് പറയേണ്ട എല്ലാ പെറ്റ്സിനെയും ഇവർ നല്ല എന്താ പറയുക ഓമനിച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോവാണ്. അത് കാണാൻ തന്നെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കിഡ്സിന് ഇവിടെ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു. കാരണം ഇവരുടെ അടുത്തു നിന്ന് ഇങ്ങനെ പോരാനായിട്ട് അവർക്ക് തോന്നുന്നേ ഇല്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പോകാൻ തോന്നില്ല. നമുക്ക് തന്നെ വലിയൊരു രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഇവരുടെ കൂടെ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമുള്ള ഒരു പരിപാടിയല്ലേ. പിന്നെ അതായത് ഈ കൂട്ടി കിടക്കണമാരുണ്ടല്ലോ, ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ക്ഷുദ്രജീവികളൊക്കെ വരികയാണെങ്കിൽ അവരെ ആട്ടി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.